ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും വാളൻപുളിയെക്കുറിച്ച് നന്നായിട്ടറിയാം. വാളൻപുളി നമ്മൾ കറികളിലൊക്കെ ചേർക്കാറുണ്ട്. എന്നാൽ പുളിയുടെ ഇല നമ്മൾ അത്രയ്ക്ക് ശ്രദ്ധിക്കാറില്ല. ആരോഗ്യപരമായിട്ടുള്ള ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് വാളൻപുളി ഇല. അപ്പോൾ പുളിയിലയുടെ ആരോഗ്യപരമായിട്ടുള്ള ഗുണങ്ങളെക്കുറിച്ചും നമുക്ക് അതേത് രീതിയിലാണ് ഔഷധമായിട്ട് ഉപയോഗിക്കേണ്ടതെന്നും നോക്കാം. പ്രമേഹത്തിനുള്ള നല്ലൊരു മരുന്നാണ് ഈ വാളൻപുളി ഇല. അപ്പോൾ ഒരു പിടി വാളൻപുളിയില എടുത്ത് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് ചെറിയ തീയിലൊന്ന് തിളപ്പിച്ച് വറ്റിച്ച് അര ഗ്ലാസ്സാക്കി എടുത്തിട്ട് ദിവസവും രാവിലെ വെറും വയറ്റിൽ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷുഗർ ലെവൽ എപ്പോഴും നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. പിന്നെ വൈറ്റമിൻ സി ഒരുപാട് പുളിയിലയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് സ്കർവി പോലുള്ള രോഗങ്ങൾക്കുള്ള ഒരു പരിഹാരം കൂടിയാണ്. പിന്നെ വൈറ്റമിൻ സി ഒരുപാട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഇതേറെ നല്ലതാണ്. പിന്നെ ശരീരത്തിലുണ്ടാകുന്ന മുറിവുകൾക്കൊക്കെ നല്ല പ്രതിവിധിയാണ്. പുളിയിൽ ഇടിച്ച് പിഴിഞ്ഞ് കിട്ടുന്ന നീര് നമ്മുടെ മുറിവുകളിലൊക്കെ പുരട്ടിയാൽ മുറിവ് പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. അപ്പോൾ ഇതിനൊരു ആൻറ്റിസെപ്റ്റിക് എഫക്റ്റ് കൂടി ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പിന്നെ ദിവസവും നമ്മൾ പുളിയിലിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതിലൂടെ നമ്മുടെ വയറും തടിയൊക്കെ ഒന്ന് കുറയ്ക്കാനേറെ നല്ലതാണ്. ഒപ്പം തന്നെ നമ്മൾ പുളിയിലിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കുന്നതും നല്ലതാണ്. അപ്പോൾ ഇതിനൊരു നീര് വലിക്കാനുള്ളൊരു കഴിവും കൂടിയുണ്ട്. അതാണ് നമ്മുടെ ശരീരത്തിലുള്ള നീർക്കെട്ടുകളൊക്കെ കുറയുന്നതും വഴിയാണ് നമ്മുടെ ശരീരത്തിൻ്റെ ഈ വണ്ണമൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടുന്നത്. പിന്നെ ചർമ്മ രോഗങ്ങൾക്കുള്ള നല്ലൊരു പ്രതിവിധിയാണ്. അതായത് കുട്ടികളുണ്ടാകുന്ന കരപ്പൻ അതുപോലെ മറ്റ് പല ചർമ്മ രോഗങ്ങൾക്കും നമ്മൾ പുളിയിലയുടെ കൂടെ കുറച്ച് പച്ച മഞ്ഞളും കൂടി ചതച്ചിട്ട് തിളപ്പിച്ച് ആ വെള്ളത്തിൽ കുളിക്കുന്നത് ഏറെ ഫലപ്രദമാണ്. പിന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചതവുകളൊക്കെ മാറിക്കിട്ടാൻ വേണ്ടി പുളിയിലെ ഉപ്പും കൂടി ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ നമ്മളെന്തൊരു തുണി മുക്കി അതൊന്ന് ആവി കൊള്ളുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ ശരീരത്തിലുള്ള ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനും ഈ പുളിയിലെ വെള്ളത്തിന് കഴിയും. അതേപോലെ തന്നെ നമ്മുടെ ബി പി നോർമലാക്കി നിർത്താനും ഈ ദിവസം ഉള്ള പുളിയിലെ വെള്ളത്തിൻ്റെ ഉപയോഗത്തിലൂടെ നമുക്ക് സാധിക്കും. അതേപോലെ തന്നെ തൊണ്ടവേദനയ്ക്കും ചുമയ്ക്കുമൊക്കെ നല്ലൊരു പരിഹാരം കൂടിയാണ് പുളിയില. അല്പം തുളസിയിലയും പുളിയിലയും കുറച്ച് പെൻജീരകവും എല്ലാം കൂടി ഇട്ട് നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചെടുത്ത് ആ വെള്ളം ചെറിയ ചൂടോടുകൂടി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചുമ, തൊണ്ടവേദന ഇതിനൊക്കെ നല്ലൊരു ആശ്വാസം കിട്ടും. പിന്നെ ലിവറിൻ്റെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ് പുളിയിലിട്ട് തിളപ്പിച്ച വെള്ളം. ഇത് ലിവറിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള വിഷാംശങ്ങളൊക്കെ നീക്കം ചെയ്യാൻ വളരെയധികം സഹായിക്കും. പിന്നെ നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളുള്ള ഒന്നാണ് പുളിയില. പുളിയില ഇട്ട് തിളപ്പിച്ച വെള്ളവും പുളിയില ഇടിച്ചു കഴിഞ്ഞ നീരും എല്ലാം നമ്മുടെ ഫ്രീ റാഡിക്കൽസിനെതിരെ പ്രവർത്തിക്കുന്നതുകൊണ്ട് നമുക്ക് ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ തടയാനും പിന്നെ ചർമ്മത്തിന് പ്രായം തോന്നുന്നത് തടയാനും ഒക്കെ വളരെയധികം സഹായിക്കുന്നു. പിന്നെ പൈൽസ് അതുപോലെ പൈൽസിൻ്റെ വകഭേദങ്ങളായിട്ടുള്ള ഫിഷർ ഫിസ്റ്റില തുടങ്ങിയ രോഗാവസ്ഥകൾക്കൊക്കെ പുളിയിലിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഒരു പിടി പുളിയുടെ തളിരില എടുത്തിട്ട് അത് നമ്മളൊരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ച് അര ഗ്ലാസ് ആക്കിയിട്ട് വെറുമേറ്റിൽ കുടിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ രോഗങ്ങൾക്കൊക്കെ നല്ലൊരു പരിഹാരമാകും. പുളിയിലയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചൊക്കെ എല്ലാവരും കേട്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടി വീണ്ടും കാണാം.